So, in the unbox and smartwatch, very crisp AMOLED screen. That's smartwatch Bluetooth calling features available. So, in the check out Boat and the brand days.Boat connect days smartwatch. Video start in the subscribe must be like. So, this is box smartwatch provided. Box unboxing first user manual provided. So, next stickers provided. USB magnetic charger provided. And finally, smartwatch ആണ് കൊടുത്തിട്ടുള്ളത്. സോ ഒരു സ്മാർട്ട് കയ്യിലെടുത്ത സമയത്ത് എനിക്ക് ഏറ്റവും കൂടുതൽ ഫസ്റ്റ് ആയിട്ട് തോന്നിയ കാര്യം എന്ന് വെച്ചാൽ ഇതിന്റെ ലൈറ്റ് വെയിറ്റ് തന്നെയാണ്. കാരണം അത്യാവശ്യം നല്ലൊരു വെയിറ്റ്ലെസ് ആയിട്ടുള്ള ഒരു സ്മാർട്ട് വാച്ച് ആണ് ഇതിൽ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ സൈഡിലായിട്ട് നമുക്കൊരു ക്രൗൺ കാണാൻ പറ്റും. പക്ഷേ ഇത് നമുക്ക് റൊട്ടേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഈ ജസ്റ്റ് പവർ ഓൺ ചെയ്യാനും പവർ ഓഫ് ചെയ്യാൻ മാത്രമേ പറ്റത്തുള്ളൂ. അതുപോലെ വളരെ സ്മൂത്ത് ആയിട്ടുള്ളതും അതുപോലെ നല്ല കോമ്പാക്ട് ഡിസൈനിലാണ് ഈ ഒരു ബോട്ടിന്റെ പ്രൊഡക്റ്റ് ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. സോ ഫസ്റ്റ് ആയിട്ട് ഞാൻ വീഡിയോയുടെ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ ഇതിന്റെ AMOLED സ്ക്രീൻ ആണ് ഇതിനകത്ത് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. അതും 1.43 ഇഞ്ചസിന്റെ റൗണ്ടഡ് ആയിട്ടുള്ള ഒരു AMOLED സ്ക്രീൻ ആണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ 2.5D ഒരു കർവ്ഡ് ഗ്ലാസസ് ഇതിനകത്ത് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ലൊരു പ്രീമിയം ഡിസൈനിന്റെ പ്രീമിയം ലുക്കിലാണ് ഈ സ്മാർട്ട് വാച്ചിന്റെ ഡിസ്പ്ലേ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഡിസ്പ്ലേയുടെ എടുത്തു പറയേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ബ്രൈറ്റ്നസ് തന്നെയാണ്. വളരെ മികച്ച ഒരു ബ്രൈറ്റ്നസ് ആണ് അതിനകത്ത് കൊടുത്തിട്ടുള്ളത്. 700 നിറ്റ്സിന്റെ പീക്ക് ബ്രൈറ്റ്നസ് ഈ ഡിസ്പ്ലേ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ ഔട്ട്ഡോർ ഒക്കെ പോകുന്ന സമയത്ത് നല്ലൊരു ബ്രൈറ്റ് ആയിട്ടുള്ള ഡിസ്പ്ലേ അതുപോലെ നല്ലൊരു വിസിബിലിറ്റി ഈ ഒരു ഡിസ്പ്ലേക്ക് അതൊന്ന് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഈ ഒരു ഡിസ്പ്ലേ എന്ന് പറയുന്നത് AMOLED ഡിസ്പ്ലേ ആയതുകൊണ്ട് തന്നെ നമുക്ക് AOD എന്ന ഫീച്ചേഴ്സ് ഒക്കെ അവൈലബിൾ ആണ്. ഓൾവേസ് ഓൺ ഡിസ്പ്ലേ ആണ് നമുക്ക് ഇതിനകത്ത് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. സോ ഓവറോൾ നോക്കുന്ന സമയത്ത് ഈ ഒരു സ്മാർട്ട് വാച്ച് ഈ ഒരു പ്രൈസ് പോയിന്റിൽ കിടിലമായിട്ടുള്ള ഡിസ്പ്ലേ ആണ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. സോ നെക്സ്റ്റ് ആയിട്ട് മെയിൻ ആയിട്ടുള്ള ബ്ലൂടൂത്ത് കോളിംഗ് ആണ്. ഈ ഒരു സ്മാർട്ട് വാച്ച് യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് ബ്ലൂടൂത്ത് കോളിംഗോ അല്ലെങ്കിൽ അറ്റൻഡ് ചെയ്യാനോ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ബ്ലൂടൂത്തിന്റെ 5.1 വെർഷൻ ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം വളരെ ഫാസ്റ്റ് ആയിട്ടുള്ള ഒരു കണക്ടിവിറ്റി ആണ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. കോൾസിന്റെ ഡീറ്റെയിൽസിലേക്ക് വരുവാണെങ്കിൽ ഈ ഒരു സ്മാർട്ട് വാച്ച് യൂസ് ചെയ്ത് നമുക്ക് കോൾസ് ഒക്കെ ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ വരുന്ന കോൾസ് നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ഡയൽ പാഡ് ഈ ഒരു സ്മാർട്ട് വാച്ചിനകത്ത് ഇൻബിൽഡ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് 10 കോൺടാക്ട്സ് ഈ ഒരു സ്മാർട്ട് വാച്ചിനകത്ത് സേവ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് സൈഡായിട്ട് കാണാൻ പറ്റുന്ന നമുക്ക് സിംഗിൾ മൈക്കും അതുപോലെ നമുക്കൊരു സ്പീക്കറും പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. ഇനി കോൾ ക്വാളിറ്റിയിലേക്ക് വരുവാണെങ്കിൽ അത്യാവശ്യം നല്ലൊരു മൈക്ക് ക്വാളിറ്റി നല്ലൊരു സ്പീക്കർ ക്വാളിറ്റി ആണ് കൊടുത്തിട്ടുള്ളത്. മൈക്ക് ക്വാളിറ്റിയിലേക്ക് വരുവാണെങ്കിൽ നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിലുള്ള നോയ്സ് ഒക്കെ അത്യാവശ്യം റെഡ്യൂസ് ചെയ്തിട്ടാണ് നമുക്ക് മൈക്ക് ക്വാളിറ്റി ലഭിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു പ്രൈസ് പോലെ അത്യാവശ്യം നല്ലൊരു മൈക്ക് ക്വാളിറ്റി സൗണ്ട് ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ സ്പീക്കർ ക്വാളിറ്റിയിലേക്ക് വരുവാണെങ്കിൽ അത്യാവശ്യം ലൗഡ് ആയിട്ടുള്ള സ്പീക്കർ ക്വാളിറ്റി ആണ് കൊടുത്തിട്ടുള്ളത്. സോ എന്തുകൊണ്ടും ഈ ഒരു പ്രൈസ് പോയിന്റിൽ കോൾ ക്വാളിറ്റിക്ക് വളരെയധികം ഇമ്പോർട്ടൻസ് ഈ ഒരു സ്മാർട്ട് വാച്ച് ഇന്ന് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ സ്പോർട്സിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നവരാണെങ്കിൽ അതിനുവേണ്ടി 100ലധികം സ്പോർട്സ് മോഡുകൾ ഈ ഒരു സ്മാർട്ട് വാച്ചിനകത്ത് ഇൻബിൽഡ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഹെൽത്തിനൊക്കെ നമ്മൾ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സ്മാർട്ട് വാച്ചിനകത്ത് നമുക്ക് ഹാർട്ട് റേറ്റ് സെൻസർ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ SpO2 സെൻസർ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ സ്ട്രെസ് മോണിറ്റർ അതുപോലെ സ്റ്റെപ്പ് കൗണ്ട് എന്നീ സെൻസേഴ്സ് ഒക്കെ അവൈലബിൾ ആണ്. ഈ സെൻസേഴ്സ് എല്ലാം അതുപോലെ തന്നെ വളരെ പെർഫെക്റ്റ് ആയിട്ട് തന്നെയാണ് വർക്കിംഗ് ആവുന്നത്. ഈ ഒരു സ്മാർട്ട് വാച്ചിന്റെ വാട്ടർ റെസിസ്റ്റിവിറ്റി നോക്കുവാണെങ്കിൽ IP68 വാട്ടർ റെസിസ്റ്റന്റ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം വർക്കൗട്ട് ഒക്കെ ചെയ്യുന്ന സമയത്തും അത്യാവശ്യം വെള്ളത്തുള്ളിയൊക്കെ അകത്തു പോയാലും യാതൊരുവിധ ഡാമേജസും ഈ ഒരു സ്മാർട്ട് വാച്ചിന് ഉണ്ടാവത്തില്ല. ഈ ഒരു സ്മാർട്ട് വാച്ച് യൂസ് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് മ്യൂസിക് അല്ലെങ്കിൽ ക്യാമറ കൺട്രോൾസ് ഒക്കെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ബോട്ട് ക്രസ്റ്റ് ഒരു ആപ്ലിക്കേഷൻ യൂസ് ചെയ്ത് നമുക്ക് ഇതൊക്കെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ ഈ ആപ്ലിക്കേഷൻ യൂസ് ചെയ്ത് മറ്റ് ഫംഗ്ഷൻസ് ഒക്കെ ഈ ഒരു സ്മാർട്ട് വാച്ചിനകത്ത് ആക്ടിവേറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഡെയിലി ഡേറ്റാസ് ഒക്കെ ഈ ഒരു ആപ്ലിക്കേഷൻ യൂസ് ചെയ്ത് നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ ഈ ഒരു ആപ്ലിക്കേഷനകത്ത് നമുക്ക് ക്ലൗഡ് ആയിട്ടുള്ള വാച്ച് ഫേസസ് ഒക്കെ അവൈലബിൾ ആണ്. നമുക്ക് അത് ചേഞ്ച് ചെയ്യാൻ എഡിറ്റ് ചെയ്യാനൊക്കെ പറ്റുന്നതാണ്. സ്മാർട്ട് ഫോണുമായിട്ട് നമ്മുടെ സ്മാർട്ട് വാച്ച് കണക്റ്റഡ് ആണെങ്കിൽ ഫോണിനകത്ത് വരുന്ന നോട്ടിഫിക്കേഷൻസും അതുപോലെ കോൾ നോട്ടിഫിക്കേഷൻസും ഒക്കെ ഈ ഒരു നമ്മുടെ സ്മാർട്ട് വാച്ചിനകത്ത് കാണാൻ സാധിക്കുന്നതാണ്. സോ ഇത്രയധികം ഫീച്ചേഴ്സ് സപ്പോർട്ട് ചെയ്യുന്ന ഒരു സ്മാർട്ട് വാച്ചിനകത്ത് നമുക്ക് 10 ദിവസത്തെ കിടിലം ബാറ്ററി ബാക്കപ്പ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഒരാഴ്ച കൊണ്ട് ഞാൻ ഈ സ്മാർട്ട് വാച്ച് യൂസ് ചെയ്യുന്നുണ്ട്. സ്റ്റിൽ ഇപ്പോഴും ഒരു 50% റിമൈനിങ് ബാറ്ററി ഉണ്ട്. നോർമൽ യൂസേജ് ആണെങ്കിൽ അപ് ടു 20 ദിവസം അതല്ല എങ്കിൽ നമുക്കൊരു 10 ദിവസത്തിന്റെ ബാറ്ററി ബാക്കപ്പും ഇത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഈ ഒരു സ്മാർട്ട് വാച്ച് 0 to 100% ഫുൾ ചാർജ് ചെയ്യാനായിട്ട് ഒരു 1 മണിക്കൂർ തൊട്ട് 2 മണിക്കൂർ വരെ എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ USB മാഗ്നറ്റിക് ചാർജർ യൂസ് ചെയ്താണ് നമുക്ക് ഒരു സ്മാർട്ട് വാച്ച് ഫുള്ളി ചാർജ് ചെയ്യാൻ പറ്റുന്നത്. സോ ലാസ്റ്റ് ആയിട്ട് നമുക്ക് ഓൺലൈനകത്ത് നമുക്ക് 6 കളേഴ്സിലായിട്ടാണ് ഈ ഒരു സ്മാർട്ട് വാച്ച് അവൈലബിൾ ആയിട്ടുള്ളത്. അതിനകത്ത് നമുക്ക് ലെതറും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ മെറ്റാലിക് സ്ട്രാപ്സും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ബോട്ടിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിനകത്തും നമുക്ക് ഫ്ലിപ്കാർട്ടിൽ നിന്നും ഈ പ്രൊഡക്റ്റ് ബൈ ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ ലാസ്റ്റ് ആയിട്ട് ഇതിന്റെ പ്രൈസിംഗ് ആണ് ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ 2499 രൂപയ്ക്കാണ് ഇത്രയധികം ഫീച്ചേഴ്സ് വരുന്ന ഒരു സ്മാർട്ട് വാച്ച് ബോട്ട് ലോഞ്ച് ചെയ്തിട്ടുള്ളത്. സോ ഈ ഒരു പ്രൈസ് പോലെ എന്തുകൊണ്ട് കൺസിഡർ ചെയ്യാൻ പറ്റുന്ന ഒരു സ്മാർട്ട് വാച്ച് തന്നെയാണ്. മസ്റ്റ് ബി റെക്കമെൻഡ് ആയിട്ടുള്ള സ്മാർട്ട് വാച്ച് തന്നെയാണ് ഇത്. ഇതിനുള്ള ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് കയറി ചെക്ക്ഔട്ട് ചെയ്യാവുന്നതാണ്. സോ ഇന്നത്തെ ഒരു വീഡിയോ ബോട്ടിന്റെ ലൂണർ കണക്ട് ചെയ്യുന്ന സ്മാർട്ട് വാച്ചിന്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സോ ഇതിലും വെച്ച ടെക് വീഡിയോസ് ആയിട്ട് അടുത്ത പ്രാവശ്യം കാണാം.